Dear students, today we are going to discuss the next topic of your fifth chapter, creating tables in a web page. Tables are used to present information in a structured way. It consists of rows and columns of cells. We can place any kind of content like image, text, and even other tables within these cells. Okay. Now we discuss the fifth chapter titled Web Designing Using HTML in the chapter Creating Tables in a Web Page on a topic. In the table, table analysis is a consistent way to present information in a structured form. ഒരു സ്ട്രക്ചേർഡ് ഫോമിൽ നമുക്ക് ഇൻഫോർമേഷനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ടേബിൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ടേബിൾ എന്താണല്ലോ അല്ലേ. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് റോസ് ആൻഡ് കോളംസ് ഓഫ് സെൽസ്. കുറേ സെല്ലുകളാണ് ഒരു ടേബിൾ ഉണ്ടാവുക, റോസും കോളംസും ആയിട്ടായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ടേബിളിൽ നമുക്ക് we can place any kind of content like text, image and even other tables within these cells. Okay. HTML main ആയിട്ട് table create ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടാഗ് ആണ് ടേബിൾ എന്ന് പറഞ്ഞ ടാഗ്. ഇനി HTML ടേബിൾ ടാഗ് ഈസ് യൂസ്ഡ് ടു ക്രിയേറ്റ് ടേബിൾസ്. ടേബിൾസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ടാഗ് ആണ് ടേബിൾ എന്ന് പറഞ്ഞ ടാഗ്. ഓക്കെ. വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ടേബിൾ എന്ന് പറഞ്ഞൊരു ടാഗ് മാത്രം ഉണ്ടായിട്ട് നമുക്ക് ടേബിൾസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. Okay, this tag needs the support of some other tags like tr, th and td for constructing tables. ഒരു ടേബിൾ കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ ടേബിൾ ടാഗിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ട് കുറച്ച് ടാഗ്സും കൂടെ ഉണ്ട്. tr, th, td ഈ മൂന്ന് ടാഗും നമുക്ക് ആവശ്യമാണ്. ഓക്കെ. tr, th, td പിന്നെ ടേബിൾ എന്ന് പറഞ്ഞ ടാഗും കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ tr, th, td ഈ ടാഗുകളെല്ലാം കണ്ടെയ്നർ ടാഗായ ടേബിളിൻ്റെ ഉള്ളിലായിരിക്കും എൻക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ. ടേബിൾ ടാഗിൻ്റെ ഉള്ളിലായിരിക്കും tr ടാഗും th ടാഗും td ടാഗും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, tr ടാഗിൻ്റെ ഉള്ളിലായിരിക്കും th ടാഗും td ടാഗും നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ടേബിൾ ടാഗ് എന്താന്ന് നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ ആട്രിബ്യൂട്ട്സ് ആണ് അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടേബിൾ ടാഗ്, ഇറ്റ് ഈസ് എ കണ്ടെയ്നർ ടാഗ്. ദി ഹോൾ കണ്ടന്റ് ഓഫ് ദി ടേബിൾ ഷുഡ് ബി എൻക്ലോസ്ഡ് വിത്തിൻ ദി ടാഗ് പേർ ടേബിൾ ആൻഡ് ക്ലോസിംഗ് ടാഗ് ടേബിൾ. ഓക്കെ. അപ്പം ടേബിൾ എന്ന് പറഞ്ഞ ടാഗിൻ്റെ ഉള്ളിലായിരിക്കും ആ ടേബിളിൻ്റെ ഹോൾ കണ്ടന്റും എൻക്ലോസ് ചെയ്തിരിക്കുന്നത്. കണ്ടെയ്നർ ടാഗ് ആണ്, ഓപ്പണിംഗ് ടാഗും ക്ലോസിംഗ് ടാഗും ഉണ്ടാവും. ഓപ്പണിംഗ് ടാഗും ക്ലോസിംഗ് ടാഗിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ ആ ടേബിളിൻ്റെ കണ്ടന്റ് മൊത്തം കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ടി ആർ ടാഗും ടി എച്ച് ടാഗും ടി ഡി ടാഗും വിത്തിൻ ടേബിൾ ടാഗ് ആയിരിക്കും. ഓക്കെ. അപ്പോൾ ടി ആർ ടാഗ് യൂസ് ചെയ്യും, ടി എച്ച് ടാഗ് ടി ആർ ടാഗിൻ്റെ ഉള്ളിൽ ടി എച്ച് ടാഗും ടി ഡി ടാഗും നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഇനി അത് ഓരോ ആട്രിബ്യൂട്ട്സ് നമുക്ക് നോക്കാം. ടേബിൾ ടാഗിൻ്റെ ആട്രിബ്യൂട്ട്സ്, ഫസ്റ്റ് ആട്രിബ്യൂട്ട് ബോർഡർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ടാണ്. ബോർഡർ സ്പെസിഫൈസ് ദി തിക്നെസ് ഓഫ് ദി ബോർഡർ ലൈൻ അറൗണ്ട് ദി ടേബിൾ. വി ക്യാൻ ഗിവ് എ നോൺ സീറോ വാല്യൂ ടു ബോർഡർ ഇൻ പിക്സൽസ്. ഓക്കെ. ബോർഡർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് എന്തിനായിരിക്കും? തിക്നെസ് ഓഫ് ദി ബോർഡർ ലൈൻ അറൗണ്ട് ദി ടേബിൾ. ടേബിളിൻ്റെ ഉള്ളിലുള്ള ബോർഡറിൻ്റെ തിക്നെസ് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ബോർഡർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബോർഡർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ സൈഡിൽ മാത്രമുള്ള ബോർഡറാണ്. ഓക്കെ. അതിൻ്റെ അറൗണ്ട് ആയിട്ടുള്ള ബോർഡർ മാത്രമല്ല, ഓരോ സെല്ലിനും ബോർഡർ വരണമെങ്കിൽ ബോർഡർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യണം. ഓക്കെ. ഇവിടെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ വാല്യൂ പിക്സൽസിലായിരിക്കും. പിക്സൽസ് കൊടുക്കുമ്പോൾ നോൺ സീറോ വാല്യൂ ആയിരിക്കണം പിക്സൽസിന് കൊടുക്കുക. ഓക്കെ. നോൺ സീറോ വാല്യൂ എന്ന് പറഞ്ഞാൽ സീറോ അല്ലാത്ത ഏതെങ്കിലും ഒരു വാല്യൂ ആണ് കൊടുക്കുന്നത്. സീറോ കൊടുത്തു കഴിഞ്ഞാൽ ടേബിൾ എന്തായിരിക്കും വരിക? വിത്തൗട്ട് ബോർഡേഴ്സ് ആയിരിക്കും ടേബിള് ഡിസ്പ്ലേ ചെയ്യുന്നത്, ബോർഡർ ഉണ്ടാവില്ല. ഓക്കെ. നെക്സ്റ്റ് ആട്രിബ്യൂട്ട് ഈസ് ബോർഡർ കളർ. യൂസ് ടു അസൈൻ എ കളർ ടു ദി ടേബിൾ ബോർഡർ. ഒരു ടേബിളിൻ്റെ ബോർഡറിന് കളർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ബോർഡർ കളർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. അടുത്ത ആട്രിബ്യൂട്ട് അലൈൻ.
Align attribute determines the position of the table inside the browser window. The possible values are left, right or center. എന്തിനാണ് ടേബിളിനെ അലൈൻ ചെയ്യാനാണ് ബ്രൗസർ വിൻഡോയിൽ ടേബിൾ എവിടെ വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് അലൈൻ എന്ന ആട്രിബ്യൂട്ടാണ് അതിൻ്റെ വാല്യൂസ് ലെഫ്റ്റ് റൈറ്റ് ഓർ സെൻറ്റർ ആണ് ലെഫ്റ്റ് ഡിഫോൾട്ട് വാല്യൂ ആണ് നമ്മൾ അലൈൻ ആട്രിബ്യൂട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ലെഫ്റ്റ് അലൈൻഡ് ആയിരിക്കും ബ്രൗസർ വിൻഡോയിലെ ലെഫ്റ്റിലായിരിക്കും ആ ടേബിളിനെ അലൈൻ ചെയ്തിരിക്കുന്നത് ബാക്കിയുള്ള വാല്യൂസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റിലേക്കോ സെൻറ്ററിലേക്കോ നമുക്ക് ടേബിളിനെ പൊസിഷൻ ചെയ്യാൻ പറ്റും അതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആട്രിബ്യൂട്ടാണ് അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് ഓക്കെ അടുത്ത ആട്രിബ്യൂട്ട് BG color ആട്രിബ്യൂട്ട് ഈസ് യൂസ്ഡ് ടു ചേഞ്ച് ദി ബാക്ക്ഗ്രൗണ്ട് കളർ ഓഫ് ദി ടേബിൾ ടേബിളിന് സാധാരണ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയിരിക്കും വരിക നമുക്ക് വി ക്യാൻ ചേഞ്ച് ദി കളർ ഓഫ് ദി ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും ബൈ യൂസിങ് BG color ആട്രിബ്യൂട്ട് BG color ആട്രിബ്യൂട്ട് നമ്മൾ കൊടുക്കുന്ന കളർ ആയിരിക്കും നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വരിക നമുക്കത് BG color ഈക്വൽ ടു ഒരു കളർ നെയിം കൊടുത്തു കഴിഞ്ഞാൽ ആ കളർ ആയിരിക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വരുന്നത് ഓക്കെ ഇനി അടുത്ത ആട്രിബ്യൂട്ട് ബാക്ക്ഗ്രൗണ്ട് ആട്രിബ്യൂട്ട് യൂസ് യൂസ്ഡ് ടു അസൈൻ എ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഫോർ എ ടേബിൾ ടേബിളിന് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളൊരു ഫയൽ നെയിം കൊടുത്ത് പിക്ചറിൻ്റെ ഫയൽ നെയിം കൊടുത്തു കഴിഞ്ഞാൽ ആ പിക്ചർ ടേബിളിന് മാത്രം ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വരും അതിന് വേണ്ടിയിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ടേബിളിൻ്റെ ആട്രിബ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കുന്നത് ഓക്കെ നമ്മൾ ബോഡി ടാഗിന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ട് അപ്പം ആ പേജിന് മൊത്തം ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് ബോഡി ടാഗിന് ബാക്ക്ഗ്രൗണ്ട് കൊടുത്താൽ വരിക ഓക്കെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് ടേബിളിന് നമ്മൾ യൂസ് ചെയ്യുമ്പം ആ ടേബിളിന് മാത്രമായിരിക്കും ബാക്ക്ഗ്രൗണ്ട് പിക്ചർ വരിക ആ ഇമേജിന് ബാക്ക്ഗ്രൗണ്ട് ഈക്വൽ ടു ആ ഇമേജ് ഏതാണോ പിക്ചർ ആ പിക്ചറിൻ്റെ ഫയൽ നെയിം കൊടുത്തു കഴിഞ്ഞാൽ ആ പിക്ചർ ഈ നിങ്ങളുടെ ടേബിളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് സെറ്റ് ചെയ്യും ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് BG color നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് പിക്ചർ നമുക്ക് കാണാൻ പറ്റില്ല ഓക്കെ ആ കളർ കൊടുത്ത BG color യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് പിക്ചർ നമുക്ക് കാണാൻ പറ്റില്ല ആ കാര്യം ഒന്ന് ഓർക്കുക അടുത്ത ആട്രിബ്യൂട്ട് സെൽ സ്പേസിംഗ് Used to determine the space to be left between cells. എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് അടുത്തടുത്തുള്ള രണ്ട് സെല്ലുകൾ തമ്മിൽ എത്ര സ്പേസ് ആണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് സെൽ സ്പേസിംഗ് യൂസ് ചെയ്യുന്നത് ഓക്കെ ദി വാല്യൂ ഈസ് ഗിവൺ ഇൻ നമ്പർ ഓഫ് പിക്സൽസ് പിക്സൽസ് തന്നെയാണ് ഇതിൻ്റെ വാല്യൂ കൊടുക്കുക 2, 3 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ് വാല്യൂ കൊടുക്കുന്നത് അത്രയും പിക്സൽസ് സ്പേസ് ടു ബി ലെഫ്റ്റ് ബിറ്റ്വീൻ ദി സെൽസ് ആ സെൽസിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുക അത്രയും നമ്പർ ഓഫ് പിക്സൽസിലുള്ള സ്പേസ് എന്ത് ചെയ്യും ലെഫ്റ്റ് അല്ലെങ്കിൽ വിട്ടിട്ടായിരിക്കും അടുത്ത സെല്ല് കൊടുക്കുക ആ രണ്ട് സെല്ലിൻ്റെ ഇടയിലും അത്രയും സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത് സെൽ സ്പേസിംഗ് ഓക്കെ സെൽ സ്പേസിംഗ് യൂസ്വലി ടു ഡിറ്റർമിൻ ദി സ്പേസ് ടു ബി ലെഫ്റ്റ് ബിറ്റ്വീൻ സെൽസ് പ്രത്യേകം ഓർക്കുക ബിറ്റ്വീൻ സെൽസ് ആണ് രണ്ട് സെല്ലുകളുടെ ഇടയിൽ അടുത്തടുത്തുള്ള സെല്ലുകളുടെ ഇടയിൽ എത്ര സ്പേസാണോ വിടേണ്ടത് ആ സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെൽ സ്പേസിംഗ് യൂസ് ചെയ്യുന്നത് പിക്സൽസ് ആണ് കൊടുക്കുന്നത് ദാറ്റ് മച്ച് പിക്സൽസ് ആയിരിക്കും ടു ബി ലെഫ്റ്റ് ബിറ്റ്വീൻ ദി സെൽസ് ഓക്കെ അടുത്ത ആട്രിബ്യൂട്ട് സെൽ പാഡിംഗ് നെക്സ്റ്റ് ആട്രിബ്യൂട്ട് ഈസ് സെൽ പാഡിംഗ് യൂസ് ടു സ്പെസിഫൈ ദി സ്പേസ് ഇൻ ബിറ്റ്വീൻ ദി സെൽ ബോർഡർ ആൻഡ് ദി സെൽ കണ്ടന്റ് എന്തിനാണ് യൂസ് ടു സ്പെസിഫൈ ദി സ്പേസ് ഇൻ ബിറ്റ്വീൻ ദി സെൽ ബോർഡർ ആൻഡ് ദി സെൽ കണ്ടന്റ് ഒരു സെല്ലിലെ കണ്ടന്റും ആ സെല്ലിന്റെ ബോർഡറും തമ്മിൽ എത്ര സ്പേസ് വിടണോ അതാണ് സെൽ പാഡിംഗ് എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് സ്പെസിഫൈ ചെയ്യുന്നത് ഓക്കെ ഇതിന്റെ വാല്യൂ ദി വാല്യൂ ഈസ് ഗിവൺ ഇൻ നമ്പർ ഓഫ് പിക്സൽസിലാണ് എത്ര പിക്സൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത് അത്രയും പിക്സൽസ് എന്ത് ചെയ്യും ആ സെൽ ബോർഡറിൻ്റെയും കണ്ടന്റിൻ്റെയും ഇടയിൽ സ്പേസ് ലെഫ്റ്റ് ചെയ്യും അല്ലെങ്കിൽ വിടും അതിന് വേണ്ടിയിട്ടാണ് സെൽ പാഡിംഗ് യൂസ് ചെയ്യുന്നത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് സെൽ സ്പേസിംഗ് ആണെങ്കിൽ നമ്പർ ഓഫ് സ്പേസസ് ബിറ്റ്വീൻ ദി സെൽസ് സെല്ലുകളുടെ ഇടയിലുള്ള സ്പേസാണ് ഏത് സെൽ സ്പേസിങ് സെൽ പാഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്
number of space between the cell border and the cell content. Cellile or content undao aa content um cellinte border um thammilulla etra space left cheyana allengil vidanam ennallathu soojipikkan vendittana cell padding use cheyunnu. Okay, adutha attribute width and height. Width and height user to set the width and height of the table. Table inde width um height um set cheyan vendittu use cheyna rendu attributes aanu width and height. The value is given in terms of pixels or in terms of percentage of browser window. Rendu vidhathil namukku kodukkam, onnu pixels il kodukkam adallengil percentage of browser window. Browser window inde etra percentage kodukkanam adinte width height um kodukkam. 100% aanu full aayittu varum. 50% aanengil browser window inde pagudhi aa table height um width um kodukkullu. Okay, adutha attribute frame nanna attribute used to control the appearance of the table border. Table border inde appearance control cheyan vendittu use cheyna attribute aanu frame nanna attribute. Okay, adu varsha values undu frame attribute inu kore values undu nammal oranaayittu vekkam. Void, void nu anna nammal frame equal to void nu kodutha display no borders. Borders illade irikkum display cheynada table. Okay, above nu anna value undu display a border on the top of the table only. Ivide irikkum table inde top il mathram border kodukkanana above nu anna value using the frame attribute in the. Okay, adutha value below on display a border on the bottom of the table only. Bottom matram adil matra table inde adil matram border kodukkan venditaanu below nornna value using the frame attribute in the. Okay, adutha h sides nanna value koduthaiya display borders on the horizontal sides only. Horizontal sides il matra adayathu top side ilum bottom side ilum matram borders kodukkan venditaanu frame nanna attribute ne each sides nanna value kodukkunnu. Okay, adutha lhs or rhs endayirikkum display the borders only the left side or the right side endayirikkum. LHS na nama kodukkum value kodukkunnathengil border left side il mathram kodukkum. RHS na nama value kodukkunnathengil right side il mathram border kodukkum. Okay, V sides display borders on the vertical sides only. Vertical sides il mathram borders set cheyan vendittanu V sides ubayikkunnu adayathu right side ilum left side ilum mathram. Okay, vertical sides il. Okay, adutathu box or border. Box allengil border nanna value koduthaiya display borders or all sides of the table. Okay, idu default value aanu. Border allengil box nanna koduthaiyal frame attribute ne value koduthaiyal ella side ilum borders varum. Okay, adutha next attribute is rules. Rules attribute is used to control what rules are displayed in a table. Table endu taram rules aanu display cheyendanu theerumanikka venditaanu ubayikkunnathu. Rules nanna attribute use cheynathu borders between cells aanu. Cellukalkkidayilulla borders ne control cheyyananu rules nanna attribute use cheynathu. Okay, adu korcha values unde. None display no rules. Cells inde idayile rules theere undavilla none nu koduthal. Calls use cheyyanal calls nanna value aanu nammal ubayikkunna display rules between columns only. Columns inde idayile mathre rules varullu. Rows nanna attribute value aanu rules nammal use cheynadengil display rules between rows only. Rows inde idayile mathre endu borders varullu. Okay, allengil rules varullu. Adutha groups nu anna or value display rules between row group and column groups. Okay, column groups ilum row groups ilum mathre endu varullu rules varullu groups base cheyna. All nanu nammal kodukkunnengil rules will appear between all rows and all columns. Ella columns indeyum ella rows indey idayile rules varum. All nanna attribute aanu nammal value aanu rules nanna attribute in use cheynadengil. Okay,
ഇത്രയാണ് ടേബിൾ ടാഗിന്റെ ആട്രിബ്യൂട്ട്സ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്ന് ഓർക്കുക. ഒന്നുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ബോർഡർ, ബോർഡർ കളർ, അലൈൻ, ബി ജി കളർ, ബാക്ക്ഗ്രൗണ്ട്, സെൽ സ്പേസിംഗ്, സെൽ പാഡിംഗ്, വിഡ്ത് ആൻഡ് ഹൈറ്റ്, ഫ്രെയിം, ആൻഡ് ലാസ്റ്റ് വൺ ഈസ് റൂൾസ്. ഇത്രയും ആട്രിബ്യൂട്ട്സ് ആണ് ടേബിൾ ടാഗിനുള്ളത്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ടേബിൾ ടാഗിൻ്റെ കൂടെ ടി ആർ എന്ന് പറഞ്ഞ ടാഗും ഉണ്ടെങ്കിലേ ടേബിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അടുത്ത ടാഗിലേക്ക് പോകാം. ടി ആർ ടാഗ്. ടി ആർ ടാഗ് ഈസ് യൂസ്ഡ് ടു ക്രിയേറ്റ് റോസ് ഇൻ എ ടേബിൾ. ഇറ്റ് ഈസ് എ കണ്ടെയ്നർ ടാഗ്. ദി ഹോൾ റോ ഈസ് എൻക്ലോസ്ഡ് വിത്തിൻ ദി ടാഗ് പെയർ ടി ആർ ആൻഡ് ക്ലോസിംഗ് ടാഗ് ടി ആർ. എന്താണ് ടി ആർ ടാഗ്? ഒരു റോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടാഗാണ് ടി ആർ എന്ന് പറഞ്ഞ ടാഗ്. ഓക്കെ, ഒരു കണ്ടെയ്നർ ടാഗ് ആണ്. ആ ഹോൾ റോ എൻക്ലോസ് ചെയ്യുന്നത് ആ ടി ആർ ടാഗിൻ്റെ ഉള്ളിലായിരിക്കണം. അപ്പോൾ ഒരു റോ നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ടി ആർ വേണം. ടേബിളിന് കുറേ റോസ് ഉണ്ടെങ്കിൽ അത്രയും ടി ആർ ടാഗ്സ് നമ്മൾ ഉപയോഗിക്കും. ആ റോയിലുള്ള കംപ്ലീറ്റ് കണ്ടന്റും എൻക്ലോസ് ചെയ്യുന്നത് ആ ടി ആർ ടാഗിൻ്റെ ഉള്ളിലായിരിക്കണം. ഓക്കെ, ഇപ്പോൾ എക്സാമ്പിള് നിങ്ങളുടെ ടൈം ടേബിൾ എടുക്കുക. മൺഡേ എന്ന് പറഞ്ഞ ഡേയിൽ, മൺഡേയിൽ 1, 2, 3 അവേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ 7 പീരീഡ്സ് ആണ് നമുക്കുള്ളെങ്കിൽ, നല്ല അവേഴ്സ് ആണെങ്കിൽ ആ റോയിൽ 1, 2, 3 മൺഡേയിൽ ആരൊക്കെയാണോ അവർ ഉള്ളത് ആ അവർ ഒറ്റ ലൈനിലാണ് വരുന്നത് ആ റോയിൽ. ആ റോയിലെ കണ്ടന്റ് മൊത്തം ആ ടി ആർ ടാഗിൻ്റെ ഉള്ളിലായിരിക്കണം കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ടി ആർ ടാഗിൻ്റെ ആട്രിബ്യൂട്ട്സ് ഒന്ന് നോക്കാം. ക്ലിയർ അല്ലേ? ആട്രിബ്യൂട്ട്സ് നോക്കാം. അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് എന്തിനായിരിക്കും? സ്പെസിഫൈസ് ദി ഹൊറിസോണ്ടൽ അലൈൻമെന്റ് ഓഫ് ദി ടെക്സ്റ്റ് ഇൻ ദി സെൽ ഇൻ ദാറ്റ് പെർട്ടിക്കുലർ റോ. ആ റോയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ടെക്സ്റ്റിനെ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത് ഹൊറിസോണ്ടൽ അലൈൻമെന്റിനാണ്. അതിന്റെ വാല്യൂ ലെഫ്റ്റ്, റൈറ്റ് ഓർ സെന്റർ ആണ്. അപ്പൊ അതിന്റെ ആ സെല്ലിലെ കണ്ടന്റ്, ആ റോയിലെ ഓരോ സെല്ലിലുള്ളതും കണ്ടന്റ് ഇതിന്റെ ഹൊറിസോണ്ടൽ അലൈൻമെന്റിന് വേണ്ടിയിട്ടാണ് അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ കണ്ടന്റ് സെൻറ്ററിൽ വരണമെങ്കിൽ ആ ടി ആർ ടാഗ് അലൈൻ ഈക്വൽ ടു സെൻറ്റർ കൊടുത്ത സെൻറ്ററിൽ വരും. ഡീഫോൾട്ട് വാല്യൂ ലെഫ്റ്റ് അലൈൻഡ് ആണ്. അപ്പോൾ ആ കണ്ടന്റിന് എങ്ങോട്ടാണോ നമുക്ക് അലൈൻ ചെയ്യേണ്ടത് ആ സെല്ലിൽ എവിടെയാണോ വരേണ്ടത് അത് നമുക്ക് ഡിസൈഡ് ചെയ്യാം അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്തിട്ട്, ഹൊറിസോണ്ടൽ അലൈൻമെന്റ്. ഓക്കെ, അടുത്ത ആട്രിബ്യൂട്ട് വി അലൈൻ. വി അലൈൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് ഈസ് യൂസ്ഡ് ടു സ്പെസിഫൈ ദി വെർട്ടിക്കൽ അലൈൻമെന്റ് ഓഫ് ദി കണ്ടന്റ് ഇൻ എ സെൽ ഓഫ് ദി റോ. ഏത് റോ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ആ റോയിലെ കണ്ടന്റിന് വെർട്ടിക്കൽ അലൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. വി അലൈൻ, അതിന്റെ വാല്യൂസ്, പോസിബിൾ വാല്യൂസ് ആർ ടോപ്പ്, മിഡിൽ, ബോട്ടം ഓർ ബേസ് ലൈൻ. ഇതാണ് വെർട്ടിക്കൽ അലൈൻമെന്റ്. ടോപ്പ് ആ സെല്ലിന്റെ ടോപ്പിൽ വരാൻ, മിഡിൽ എന്ന് പറഞ്ഞാൽ സെല്ലിന്റെ മിഡിൽ, ബോട്ടം എന്ന് പറഞ്ഞാൽ സെല്ലിന്റെ ബോട്ടത്തിലായിരിക്കും, ഓർ ബേസ് ലൈൻ. ബേസ് ലൈൻ എന്ന് പറഞ്ഞാൽ ആ ബോർഡറിനെ ടച്ച് ചെയ്തുകൊണ്ട് ആയിരിക്കും ബേസ് ലൈനിൽ വരിക. ഓക്കെ, ബോട്ടം എന്ന് പറഞ്ഞാൽ ബേസ് ബോട്ടത്തിലായിരിക്കും, പക്ഷെ ആ ലൈനിൽ ടച്ച് ചെയ്യില്ല. ബേസ് ലൈൻ ആകുമ്പോൾ ഏറ്റവും ആ ബോർഡറിനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു, അതാണ് ബേസ് ലൈൻ എന്ന് പറഞ്ഞ വാല്യൂ. ഓക്കെ, വെർട്ടിക്കൽ അലൈൻമെന്റിന് വേണ്ടിയിട്ടാണ് വി അലൈൻ ഉപയോഗിക്കുന്നത്. ആ കണ്ടന്റിന്, സെല്ലിലെ കണ്ടന്റിന്, ഒരു റോയിലെ സെല്ലിലുള്ള കണ്ടന്റ് എങ്ങനെയാണ് അലൈൻ ചെയ്യേണ്ടതെന്നാണ് അലൈനും വി അലൈനും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ആട്രിബ്യൂട്ട് ബി ജി കളർ. നമുക്കറിയാം എന്താണെന്നുള്ള എല്ലാ കുറെ ടാഗുകൾക്ക് നമ്മൾ ബി ജി കളർ പഠിച്ചിട്ടുണ്ട്. യൂസ്ഡ് ടു സെറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ ഓഫ് എ പെർട്ടിക്കുലർ റോ. ഏതെങ്കിലും ഒരു റോന്റെ കളർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബി ജി കളർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. ടി ആർ ടാഗിന്റെ ഉള്ളിൽ ബി ജി കളർ ഈക്വൽ ടു ഒരു കളർ നെയിം കൊടുത്തു കഴിഞ്ഞാൽ ആ റോ മൊത്തം ബാക്ക്ഗ്രൗണ്ട് കളർ ആ കളറായിരിക്കും സെറ്റ് ചെയ്യുക. ഓക്കെ, ബി ജി കളർ ഈസ് യൂസ്ഡ് ടു സെറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ ടു എ പെർട്ടിക്കുലർ റോ. ആ പെർട്ടിക്കുലർ റോയിലെ എല്ലാ സെല്ലിന്റെയും കളർ എന്തായിരിക്കും? ഈ ബി ജി കളറിൽ നമ്മൾ എന്ത് വാല്യൂ ആണോ കൊടുത്തത് ആ വാല്യൂ ആയിരിക്കും, ആ വാല്യൂയിലുള്ള കളർ ആയിരിക്കും സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ടാഗ് ഈസ് ടി എച്ച് ടാഗ്. ടി എച്ച് ടാഗ് ഈസ് യൂസ്ഡ് ടു ഡിഫൈൻ ഹെഡിങ് സെൽസ്. ഇറ്റ് ഈസ് ഓൾസോ എ കണ്ടെയ്നർ ടാഗ്. എന്താണ് ടി എച്ച് ടാഗ്? ഒരു സെല്ലിലെ കണ്ടന്റ് ഹെഡിങ് ആണ് എങ്കിൽ നമുക്ക് ആ സെല്ലിനെ ടി എച്ച് ടാഗാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ,
ഹെഡിങ് സെല്ലാണെങ്കിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഹെഡിങ് സെല്ലുകൾ വരും, അത് കുറച്ച് ബോൾഡും സെന്റേർഡും ആയിരിക്കും ഹെഡിങ് സെല്ലുകൾ കാണിക്കുക. ഹെഡിങ് സെല്ലാണെങ്കിൽ നമുക്ക് അവിടെ ടി എച്ച് ടാഗ് ആണ് യൂസ് ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? ഇതും കണ്ടെയ്നർ ടാഗ് ആണ്. ഹെഡിങ് ടാഗ്സ് ആർ ഡിസ്പ്ലേഡ് ഇൻ ബോൾഡ് ഫേസ് ആൻഡ് ഇൻ സെന്റേർഡ് ഫോം. ഇതിന്റെ കണ്ടന്റ് ആയിരിക്കും എന്തായിരിക്കും? ബോൾഡും സെന്റേർഡും ആയിരിക്കും. അപ്പൊ നമ്മൾ സെന്റർ അലൈൻ ഈക്വൽ ടു സെന്റർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ബോൾഡിലായിരിക്കും അതിന്റെ കണ്ടന്റ് ഡിസ്പ്ലേ ചെയ്യുക, പിന്നെ സെന്റേർഡും ആയിരിക്കും. ഓക്കെ, അപ്പൊ ടി എച്ച് ടാഗിന്റെ കണ്ടന്റ് ബോൾഡും സെന്റേർഡും ആയിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, ബി ടാഗ് ഒന്നും യൂസ് ചെയ്യേണ്ട. കണ്ടന്റ് ബോൾഡും ആയിരിക്കും സെന്റേർഡും ആയിരിക്കും. അതാണ് ടി എച്ച് ടാഗ് ഡിഫൈൻ ഹെഡിങ് സെൽസ്. സെൽസ് ഹെഡിങ് സെല്ലുകളാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുക ടി എച്ച് ടാഗ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ടി ആർ ടാഗിന്റെ ഉള്ളിൽ ഓരോ സെല്ലിനും ടി എച്ച് അല്ലെങ്കിൽ ടി ഡി ടാഗ് ആണ് നമ്മൾ ഉപയോഗിക്കുക. ഓരോ സെല്ലും ഡിഫൈൻ ചെയ്യണമെങ്കിൽ ടി എച്ച് അല്ലെങ്കിൽ ടി ഡി ടാഗോ നമ്മൾ യൂസ് ചെയ്യും. ഹെഡിങ് സെല്ലുകളാണെങ്കിൽ ടി എച്ച് ടാഗ് യൂസ് ചെയ്യണം. ഓക്കെ, അടുത്ത ടാഗ് ടി ഡി ടാഗ് ആണ്. യൂസ് ഇറ്റ് ടു ഡിസ്പ്ലേ ഡാറ്റ സെൽ. ഡാറ്റ സെല്ലുകളാണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കും? ടി ഡി ടാഗ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ടി ഡി ടാഗ് ആണ് ഇത്. ഇറ്റ് ഈസ് ഓൾസോ എ കണ്ടെയ്നർ ടാഗ്. ടി ഡി ടാഗും ഒരു കണ്ടെയ്നർ ടാഗ് ആണ്. അപ്പൊ ടി ആർ ടാഗിന്റെ ഉള്ളിൽ ഓരോ സെല്ലുകളും ടി എച്ച് ടാഗോ ടി ഡി ടാഗോ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. സെല്ലിന്റെ കണ്ടന്റ് ഡാറ്റ ആണെങ്കിൽ നമ്മൾ അതിന് ടി ഡി ടാഗ് ഉപയോഗിക്കും. ഹെഡിങ് ആണെങ്കിൽ ടി എച്ച് ടാഗ് യൂസ് ചെയ്യും. ഓക്കെ, ഈ ടി ഡി ടാഗിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് അലൈൻഡ് ആയിരിക്കും, ബോൾഡ് ആയിരിക്കില്ല, നോർമൽ ഫോണ്ട് ഫേസ് ആയിരിക്കും ഏതിനുണ്ടാവുക? ടി ഡി ടാഗിന്റെ കണ്ടന്റ്. ഓക്കെ, ഡിഫറൻസ് ചോദിക്കാറുണ്ട് ടി ഡി ടാഗും ടി എച്ച് ടാഗിന്റെ. ഓക്കെ, ഈ ടി എച്ച് ടാഗും ടി ഡി ടാഗും നമ്മൾ ടി ആർ ടാഗിന്റെ ഉള്ളിലായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എക്സാമ്പിളിന് നോക്കുക, നമ്മൾ ഒരു ടേബിളാണ് ഇവിടെ കണ്ട. റോൾ നമ്പർ, നെയിം, മാർക്ക് മൂന്നും ബോൾഡാണ്, സെന്റേർഡും ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ടി എച്ച് ടാഗ് ആയിരിക്കും. ക്ലിയർ അല്ലേ? ഇത് ലെഫ്റ്റ് അലൈൻഡ് ആണ്, ബോൾഡ് അല്ല. ഓക്കെ, ഇത് ടി ഡി ടാഗിലാണ് കൊടുക്കുക. ഈ ഒരു ടേബിൾ ഒന്ന് നോക്കുക. ഈ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ കൊടുക്കുന്നത് ബോഡി ടാഗിന്റെ ഉള്ളിലാണ് കൊടുക്കുക. ടേബിൾ എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്യുക. ബോർഡർ ഈക്വൽ ടു വൺ, വൺ പിക്സൽസ് ആണ് ഇതിന്റെ തിക്നെസ് ബോർഡർ വന്നത്. അലൈൻ ഈക്വൽ ടു സെന്റർ, ഞാൻ ആ ബ്രൗസർ വിൻഡോന്റെ സെന്ററിലേക്ക് അലൈൻ ചെയ്യാൻ വേണ്ടിട്ട് അലൈൻ ഈക്വൽ ടു സെന്റർ ഞാൻ കൊടുത്തു. ഫസ്റ്റ് റോയില് നമ്മൾ കൊടുക്കുമ്പോൾ ഫസ്റ്റ് റോ നമ്മൾ ടി ആർ എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്തു. ഓക്കെ, ഒന്നാമത്തെ റോക്ക് ടി ആർ എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്തു. ടി ആർ ടാഗ് ഓപ്പൺ ചെയ്തു. അലൈൻ ഈക്വൽ ടു സെന്റർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ടി എച്ച് ടാഗിന്റെ കണ്ടന്റ് ബോൾഡും സെന്റേർഡും ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, ടി ആർ ടാഗിന് ആട്രിബ്യൂട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഓരോ സെല്ലിനും ടി എച്ച് ടാഗ് യൂസ് ചെയ്യണം. അപ്പൊ ആദ്യത്തെ കണ്ടന്റ് റോൾ നമ്പർ എന്നുള്ള കണ്ടന്റ് ആണ്. ഞാൻ ടി എച്ച് ടാഗിൽ റോൾ നമ്പർ എന്ന് കൊടുത്തു, ടി എച്ച് ടാഗ് ക്ലോസ് ചെയ്തു. ഓക്കെ, ആ റോ ആണ് കൊടുക്കേണ്ടത്, ഡോല കണ്ടന്റ് ആണ് കൊടുക്കേണ്ടത്. താഴോട്ടല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് റോ, ഇത് സെക്കൻഡ് റോ, ഇത് തേർഡ് റോ. ഇങ്ങനെ മൂന്ന് റോ ആണുള്ളത്. അപ്പൊ മൂന്ന് ടി ആർ ടാഗ് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും ഇതിൽ. ഓക്കെ, കണ്ടന്റിന് എത്ര സെല്ലുണ്ടോ അതിനനുസരിച്ച് ടി എച്ച് ഒ ടി ഡി ഒ ടാഗുകൾ നമ്മൾ യൂസ് ചെയ്യണം. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ സെല്ല് കണ്ടന്റ് നെയിമാണ്. ഞാൻ ടി എച്ച് ടാഗിൽ എന്ത് കൊടുത്തു? നെയിം എന്ന് പറഞ്ഞ കണ്ടന്റ് കൊടുത്തു. ടി എച്ച് ടാഗ് ക്ലോസ് ചെയ്തു. ടി എച്ച് മാർക്ക്, മൂന്നാമത്തെ കണ്ടന്റ് മാർക്കാണ്, ടി എച്ചിൽ കൊടുത്തു. ടി എച്ച് ക്ലോസ് ചെയ്തു. ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു. അപ്പൊ ഈ ടി ആർ ടാഗിന്റെ കണ്ടന്റ് ആയിട്ടായിരിക്കണം ടി എച്ച് ടാഗിന്റെ ടാഗ് കൊടുക്കുന്നത്. ഓരോ സെല്ലിലെയും കണ്ടന്റ് അവിടെ കൊടുക്കണം. അപ്പൊ മൂന്ന് സെല്ലുകളാണെങ്കിലും മൂന്ന് ടി എച്ച് ടാഗ് യൂസ് ചെയ്തു, ഓരോ കണ്ടന്റും കൊടുത്തു. ഓക്കെ, ആ റോ തീർന്നു, ഞാൻ ആ ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനി അടുത്ത റോയില് വൺ അലിയ 90, മൂന്ന് ഡാറ്റ സെല്ലുകളാണല്ലോ. അപ്പൊ നമ്മൾ ടി ആർ ഓപ്പൺ ചെയ്തു. ആ ടി ആർ ടാഗിന്റെ ഉള്ളിൽ ടി ഡി വൺ ടി ഡി കൊടുത്തു. ഫസ്റ്റ് സെല്ല് ടി ഡി ആയിട്ട് കൊടുത്തു. ഇനി സെക്കൻഡ് സെല്ല് അലിയ എന്നുള്ളത് ടി ഡി ടാഗിന്റെ ഉള്ളിൽ കൊടുത്തു. മൂന്നാമത് 90 ആണ് മാർക്ക്, ആ മാർക്ക് ടി ഡി ടാഗിൽ കൊടുത്തു. ആ റോ തീർന്നു, ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനി അടുത്തത് ടി ആർ ടാഗ് ഓപ്പൺ ചെയ്തു. ടി ഡി ടു എന്ന് പറഞ്ഞ് കൊടുത്തു. ഈ സെല്ല് മൂന്നാമത്തെ റോ ആണ്, ടി ആർ ടാഗ് ഓപ്പൺ ചെയ്തിട്ട് ടി ഡി
അടുത്ത കണ്ടന്റ് ടി ഡി ടൈൽ അരുൺ എന്ന് കൊടുത്തു, അടുത്ത കണ്ടന്റ് 95 എന്ന് കൊടുത്തു, ആ ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു. അപ്പോൾ മൂന്ന് ടി ആർ ടാഗ് ഓപ്പൺ ചെയ്തിട്ട് ആ മൂന്ന് ടി ആർ ടാഗും കണ്ടെയ്നറാണ് അതിൻ്റെ കണ്ടന്റ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തു. ഓരോ ടി എച്ചും ടി ഡി ടാഗുകൾ അതിൻ്റെ ഓരോ സെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു, ടേബിൾ ടാഗ് ക്ലോസ് ചെയ്തു. ഈ ടാഗ് ഈ ടേബിൾ ആയിരിക്കും ഡിസ്പ്ലേ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ടി എച്ച് ടാഗിൻ്റെയും ടി ഡി ടാഗിൻ്റെയും ആട്രിബ്യൂട്ട്സ് നോക്കാം. ആട്രിബ്യൂട്ട്സ് ഓഫ് ടി എച്ച് ആൻഡ് ടി ഡി ടാഗ്, എല്ലാ ടാഗ് ആട്രിബ്യൂട്ട്സും ടി എച്ച് ടാഗിൻ്റെയും ടി ഡി ടാഗിൻ്റെ ആട്രിബ്യൂട്ട്സ് കോമൺ ആണ്, രണ്ടിനും സെയിം ആട്രിബ്യൂട്ട്സ് ആണുള്ളത്. ഓക്കെ, ഓരോന്നായിട്ട് നോക്കാം. അലൈൻ എന്നാണ് ആട്രിബ്യൂട്ട്, യൂസ്ഡ് ടു സ്പെസിഫൈ ദി ഹൊറിസോണ്ടൽ അലൈൻമെൻറ്റ് ഓഫ് ദി കണ്ടന്റ് വിത്തിൻ ദി സെൽ. ഒരു സെല്ലിലുള്ള കണ്ടന്റിൻ്റെ ഹൊറിസോണ്ടൽ അലൈൻമെൻറ്റിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, അലൈൻ തന്നെ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. ടി ആർ ടാഗിലാണ് ആ റോ മൊത്തം എന്ന് പറഞ്ഞു. ടി എച്ച് ടാഗ് ആണെങ്കിൽ ടി എച്ച് ടാഗിൻ്റെയോ ടി എ ഡി ടാഗിൻ്റെയോ ഉള്ളിൽ അലൈൻ ആട്രിബ്യൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ അലൈൻമെൻറ്റാണ്, ലെഫ്റ്റോ റൈറ്റോ സെൻറ്ററോ ആയിട്ടോ നമുക്ക് അലൈൻ ചെയ്യാം. ഒരു സെല്ലിൻ്റെ കണ്ടന്റ് മാത്രമേ അലൈൻ ചെയ്യുള്ളൂ. ഓക്കെ, ആ ടി എച്ച് ഏത് സെല്ലാണോ ടി എച്ച് ടാഗ് നമ്മൾ കൊടുത്തത് ആ കണ്ടന്റ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂ, അലൈൻ ചെയ്യാൻ പറ്റൂ. അതിനാണ് അലൈൻ തന്നെ ആട്രിബ്യൂട്ട് ടി എച്ച് ടാഗിൻ്റെ ഉള്ളിലോ അല്ലെ ടി ഡി ടാഗിൻ്റെ കൂടെയോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ആ സെല്ലിൻ്റെ കണ്ടന്റ് മാത്രം, അതിൻ്റെ വാല്യൂസ് കൊടുക്കുക, ലെഫ്റ്റ് റൈറ്റ് ഓർ സെൻറ്റർ. ഓക്കെ, അടുത്തൊരു ആട്രിബ്യൂട്ട് വി അലൈൻ. ടി ആർ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്പെസിഫൈസ് ദി വെർട്ടിക്കൽ അലൈൻമെന്റ് ഓഫ് ദി കണ്ടന്റ് വിത്തിൻ എ സെൽ. ആ സെല്ലിന്റെ കണ്ടന്റ് മാത്രം വെർട്ടിക്കൽ അലൈൻമെന്റിന് വേണ്ടിയിട്ടാണ് വി അലൈൻ ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞ അതേ വാല്യൂസ് ആണ്, ടോപ്പ് ബോട്ടം മിഡിൽ ഓർ ബേസ് ലൈൻ, ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, സെല്ലിന്റെ കണ്ടന്റിന് മാത്രം. ഓക്കെ, അടുത്തത് ബി ജി കളർ, യൂസ് ടു സെറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ ഫോർ എനി സെൽ. ഏത് ടി എച്ച് ഓ അല്ലെങ്കിൽ ടി ഡി ടാഗിൻ്റെ ഉള്ളിലാണോ ബി ജി കളർ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ആ സെല്ലിൻ്റെ കണ്ടന്റ് മാത്രമേ ആ കളറായിട്ട് സെറ്റ് ചെയ്യുള്ളൂ, വേറൊരു സെല്ലിനെ അത് അഫക്റ്റ് ചെയ്യൂല. ഓക്കെ, ഒരു സെല്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ സെറ്റ് ചെയ്യാനാണ് ബി ജി കളർ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് ടി എച്ച് ടാഗിലോ ടി ഡി ടാഗിലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്ത രണ്ട് ആട്രിബ്യൂട്ട് ശ്രദ്ധിക്കണം, ഈ മൂന്ന് ആട്രിബ്യൂട്ട് നമ്മൾ ടി ആർ ടാഗിന് പറഞ്ഞതാണ്, പക്ഷേ ടി ആർ ടാഗിലെ രണ്ട് ആട്രിബ്യൂട്ട്സ് നമുക്ക് പഠിക്കാനുണ്ട്, കോൾ സ്പാൻ ആൻഡ് റോ സ്പാൻ. കോൾ സ്പാൻ സ്പെസിഫൈസ് ദി നമ്പർ ഓഫ് കോളംസ് ടു ബി സ്പാൻഡ് ബൈ ദി സെൽ. ഇറ്റ് ഡിഫൈൻസ് ദി നമ്പർ ഓഫ് കോളംസ് ഓക്യുപൈഡ് ബൈ ദാറ്റ് പെർട്ടിക്കുലർ സെൽ. എന്തിനാണ് കോൾ സ്പാന്? ഒരു സെല്ല് എത്ര കോളംസ് സ്പാൻ ചെയ്യണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോൾ സ്പാൻ യൂസ് ചെയ്യുന്നത്. കോൾ സ്പാൻ ഈക്വൽ ടു 2 എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ സെല്ല് രണ്ട് കോളം സ്പാൻ ചെയ്യും, അതായത് മെർജ് ചെയ്യും. ഓക്കെ, ഒന്നിലധികം സെല്ലുകൾ ആ കണ്ടന്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ കോൾ സ്പാൻ അല്ലെങ്കിൽ റോ സ്പാൻ ആണ് യൂസ് ചെയ്യുന്നത്. കോളംസ് ആണ് കൊടുക്കുന്നതെങ്കിൽ കോൾ സ്പാൻ ഉപയോഗിക്കും. ഇപ്പം എക്സാമ്പിളിന് ഞാൻ ഇവിടെ ചെറിയൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഫിഫ്ത്തും സിക്സ്ത്തും പീരീഡ് സി എസ് ലാബാണ്, ലൈക്ക് സി എ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ലാബാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ രണ്ടും കൂടെ ഒറ്റ രണ്ട് അവറും കൂടെ എന്താണ് ഒരു ക്ലാസ് ആണ് ലാബാണ്, രണ്ടും കൂടെ മെർജ് ചെയ്യണം. അങ്ങനെ കോളം നമുക്ക് സ്പാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോൾ സ്പാൻ യൂസ് ചെയ്യുന്നത്. കോൾ സ്പാൻ ഈക്വൽ ടു 2 എന്ന് പറഞ്ഞു കൊടുത്താൽ 5 6 കൂടെ സ്പാൻ ചെയ്തിട്ട് ഒറ്റ സെല്ലാക്കി മാറ്റി, അതിന് വേണ്ടിയിട്ടാണ് കോൾ സ്പാൻ യൂസ് ചെയ്യുന്നത്. ദി നമ്പർ ഓഫ് കോളംസ് ടു ബി സ്പാൻഡ് ബൈ ദി സെൽ. ഒരു സെല്ല് ആലോചിച്ചതോടെ മേലെ 5 6 എന്ന രണ്ട് സെല്ലുകളുണ്ട്, ഇവിടെ ആ രണ്ട് സെല്ലും കൂടെ ഒരു സെല്ലാക്കി മാറ്റി, അതിനാണ് കോൾ സ്പാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത റോ സ്പാൻ സ്പെസിഫൈസ് ദി നമ്പർ ഓഫ് റോസ് ടു ബി സ്പാൻഡ് ബൈ ദി സെൽ. ഒരു സെല്ല് എത്ര റോസ് സ്പാൻ ചെയ്യണം എന്നുള്ളത് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റോ സ്പാൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. അതിന് എത്ര നമ്പർ, നമ്മൾ റോ സ്പാൻ ഈക്വൽ ടു എത്രയാണ് നമ്പർ കൊടുക്കുന്നത്, അത്രയും നമ്പർ ഓഫ് റോസ് ആ സെല്ലിനെ സ്പാൻ ചെയ്യും. ഓക്കെ, ഇറ്റ് ഡിഫൈൻസ് ദി നമ്പർ ഓഫ് റോസ് ഓക്യുപൈഡ് ബൈ ദാറ്റ് പെർട്ടിക്കുലർ സെല്ല്. ആ സെല്ല് എത്ര റോസ് ആണ് ഓക്യുപൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്, റോസ് പാൻ എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയിരിക്കും മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമുക്ക് റോസ് പാൻ ആയ ഡേ എന്ന് തന്നെ മൺഡേ എന്ന് തന്നെ രണ്ടുകൂടെ സ്പാൻ ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുക റോസ് പാൻ ആണ്, കോളംസ് ആണ് സ്പാൻ ചെയ്യുന്നത്, കോൾ സ്പാൻ യൂസ് ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ടേബിളിൻ്റെ ഇത്. ഞാൻ
ഒരു പ്രോഗ്രാം കൊടുത്ത് ഈ ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് നമ്മുടെ ഒരു മൺഡേ എന്ന് പറഞ്ഞാൽ എത്ര ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു സെല്ല് ഒക്കെ ടി എച്ചിൽ കൊടുത്തു, വൺ എന്ന് തന്നെ കൊടുത്തു ആദ്യത്തെ റോയില് ടി ആർ ടാഗില്, ടു എന്ന് പറഞ്ഞാൽ ടി എച്ചിൽ കൊടുത്തു, ത്രീ ഫോർ ഫൈവ് ആൻഡ് സിക്സ് കൊടുത്തു. ക്ലിയർ അല്ലേ? ആ റോ തീർന്നു, ഞാൻ ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു, അടുത്തൊരു ടി ആർ ഓപ്പൺ ചെയ്തു, നെക്സ്റ്റ് റോ സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ടി ആർ കൊടുത്തു. ആ ടി ആറിൻ്റെ കണ്ടന്റ് കംപ്ലീറ്റ് ലെഫ്റ്റ് അലൈൻഡ് ആണ്, ഡാറ്റ സെല്ലാണ്, ടി ഡി എന്ന് പറഞ്ഞ ടാഗാണ് യൂസ് ചെയ്തത്. മൺഡേ എന്ന് കൊടുത്തു, സെക്കൻഡ് സെല്ലിൽ ഇ എൻ ജി എന്ന് കൊടുത്തു, തേർഡ് സെല്ലിൽ എസ് എൽ എന്ന് കൊടുത്തു, ഫോർത്ത് സെല്ലിൽ പി എച്ച് വൈ എന്ന് കൊടുത്തു, ഫിഫ്ത്ത് സെല്ലിൽ സി എച്ച് ഇ എന്ന് കൊടുത്തു, ആൻഡ് ഫിഫ്ത്തും സിക്സ്ത്തും ഞാൻ എന്ത് ചെയ്തു, സ്പാൻ ചെയ്തിട്ട് സി എസ് ലാബ് എന്ന് പറഞ്ഞ് കൊടുത്തു. ഓക്കെ, അപ്പം ഞാൻ കൊടുത്ത ടി ഡി കോൾ സ്പാൻ ടി ഡി ടാഗിൻ്റെ ഉള്ളിലാണ് കൊടുക്കേണ്ടത്. ഈ ആംഗിൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ടല്ല ചെയ്യേണ്ടത്, അതിൻ്റെ ഉള്ളിലാണ് ആട്രിബ്യൂട്ട് കൊടുക്കേണ്ടത്. ടി ഡി കോൾ സ്പാൻ ഈക്വൽ ടു ടു സി എസ് ലാബ്, ആദ്യ സ്പാൻ ചെയ്തിട്ട് ഒറ്റ സെല്ലാക്കി മാറ്റി. ഓക്കെ, ഇതാണ് കോൾ സ്പാനും റോ സ്പാനും തന്നെ ആട്രിബ്യൂട്ട്സ്. ടി ആർ ടാഗിൻ്റെതല്ലാത്ത രണ്ട് ആട്രിബ്യൂട്ട് ഇതാണ്. ടി ആർ ടാഗിന് കോൾ സ്പാനും റോ സ്പാനും ഇല്ല എന്നുള്ള ഓർക്കുക. എക്സാമിന് വരുമ്പം പലരും അത് ടി ആറിനും കോൾ സ്പാനും റോ സ്പാനും കൊടുക്കും, ഇതിലില്ല. സെല്ലുകൾക്ക് മാത്രമേ റോ സ്പാനും കോൾ സ്പാനും കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അത് ഓർക്കുക. ഇനി അടുത്തൊരു ടാഗും കൂടെയാണ് ഇതിലുള്ളത്, ക്യാപ്ഷൻ എന്ന് പറഞ്ഞ ഒരു ടാഗ്. നമുക്ക് ടേബിൾസിന് ക്യാപ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്ഷൻ എന്ന് പറഞ്ഞ ടാഗ്. ഇവിടെ ഒരു എക്സാമ്പിൾ നോക്കുക, ഗവൺമെൻറ് എച്ച് എസ് എസ് എന്നുള്ള ഒരു ക്യാപ്ഷൻ ഞാൻ ഈ ടേബിളിന് കൊടുത്തു. അതല്ലാതെ സെല്ലിൻ്റെ ക്യാപ്ഷൻ കൊടുക്കാനല്ല, സെല്ലിൻ്റെ പുറത്താണ് ടേബിളിന് മൊത്തമായിട്ട് ക്യാപ്ഷൻ കൊടുക്കാനാണ് എന്ത് യൂസ് ചെയ്യുന്നത്, ക്യാപ്ഷൻ തന്ന ടാഗ് യൂസ് ചെയ്യുന്നത്. നോക്കുക, ക്യാപ്ഷൻ ടാഗ് ഈസ് യൂസ്ഡ് ടു പ്രൊവൈഡ് ഹെഡിങ് ടു എ ടേബിൾ. അതായത് ടേബിളിന് ഹെഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്ഷൻ എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്യുന്നത്. ടേബിളിന് ഹെഡിങ് ആണ്, സെല്ലിനല്ല എന്നുള്ള ഓർക്കുക. ക്യാപ്ഷൻ ടാഗ് ഈസ് യൂസ്ഡ് ടു പ്രൊവൈഡ് ഹെഡിങ് ടു എ ടേബിൾ. ഓക്കെ, ഇറ്റ് പ്രൊവൈഡ്സ് ആൻ ഈസി മെത്തേഡ് ടു ആഡ് ഡിസ്ക്രിപ്റ്റീവ് ടെക്സ്റ്റ് ടു എ ടേബിൾ ആസ് ഇറ്റ്സ് ക്യാപ്ഷൻ. ഒരു ടേബിളിൻ്റെ ക്യാപ്ഷനായിട്ട് ഏതെങ്കിലും ഡിസ്ക്രിപ്റ്റീവ് ടെക്സ്റ്റുകളെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്ഷൻ എന്ന ടാഗ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്യാപ്ഷൻ ടാഗ് നമ്മൾ കൊടുക്കുന്നത് ടേബിൾ ടാഗിൻ്റെ ഉള്ളിലായിരിക്കും. ഫസ്റ്റ് ടി ആർ ടാഗ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ നേരെ മേലെ ആയിരിക്കണം ക്യാപ്ഷൻ തന്നെ ടാഗ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ടേബിൾ ടാഗിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണം, ടേബിൾ ടാഗിൻ്റെ ഉള്ളിലാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ കൊടുത്തിട്ട് ടേബിൾ ബോർഡർ ഈക്വൽ ടു വണ്ണ്, സെൽ സ്പേസിങ് ഈക്വൽ ടു ത്രീ, സെൽ പാഡിങ് ഈക്വൽ ടു ഫൈവ്, ബി ജി കളർ ഈക്വൽ ടു സിയാന, അലൈൻ ഈക്വൽ ടു സെൻറ്റർ, ഈ ആട്രിബ്യൂട്ട് ഒക്കെ യൂസ് ചെയ്തു. ക്യാപ്ഷൻ എന്ന ടാഗാണ് അടുത്തത് ഉപയോഗിച്ചത്. ഗവൺമെൻറ് എച്ച് എസ് എസ് എന്ന് പറഞ്ഞിട്ട് ബി ടാഗിൻ്റെ ഉള്ളിൽ ബോൾഡ് ആക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ കണ്ടന്റ് ബോൾഡ് ആയിരിക്കില്ല, അതൊന്ന് ബോൾഡ് ആക്കാനാണ് ബി ടാഗ് ഞാൻ യൂസ് ചെയ്ത് ക്യാപ്ഷൻ ക്ലോസ് ചെയ്തു. ഓക്കെ, അടുത്ത ടി ആർ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ടി ആർ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പെയാണ് ക്യാപ്ഷൻ എന്ന ടാഗ് യൂസ് ചെയ്യേണ്ടത്. അത് ഓർക്കുക, ഇവിടെ ഓർക്കുക. ഫസ്റ്റ് മൂന്ന് കോളംസ് ഇവിടെ വരേണ്ടത് ഞാൻ എക്സ്പാൻ ചെയ്തു. അതാണ് ടി എച്ച് കോൾ സ്പാൻ ഈക്വൽ ടു ത്രീ നമ്പർ ഓഫ് രജിസ്റ്റേഡ് സ്റ്റുഡൻസ്, ടി എച്ച് ക്ലോസ് ചെയ്തു. ആ സെൽ റോയിൽ ആ കണ്ടന്റ് മാത്രമേ ഉള്ളൂ, ആ ടി ആർ ടാഗ് ക്ലോസ് ചെയ്തു. ഓക്കെ, അടുത്തത് ഇയർ എന്ന് പറഞ്ഞ രണ്ട് റോ ഉണ്ട് ഇവിടെ. ആ രണ്ട് റോയില് രണ്ടും സ്പാൻ ചെയ്തിട്ട് ഒറ്റ സെല്ലാക്കി മാറ്റി. ഈ രണ്ട് സെല്ലും കൂടെ ഇയർ എന്നുള്ള ഒറ്റ സെല്ലാക്കി മാറ്റി. ടി ആർ ടി എച്ച് റോ സ്പാൻ ഈക്വൽ ടു ടു, ബി ജി വളർ ഈക്വൽ അല്ല ഇയർ എന്ന് പറഞ്ഞ സ്പാൻ ചെയ്തു. ഓക്കെ, ഇനി ആ സെല്ലിൻ്റെ സ്പാൻ ചെയ്തു, അതേ റോയിലാണ് എന്ത് വരുന്നത്, 2019-ഉം 75-ഉം. അതുകൊണ്ട് ആ ടി ആറിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു ടി ആർ ഓപ്പൺ ചെയ്ത് പ്രത്യേകം റോൻ്റെ കണ്ടന്റ് തന്നെയാണ് 2019-ഉം 75-ഉം. ഞാൻ ടി ഡി ബി ജി കളർ ഈക്വൽ ടു ഗ്രീന് 2019 കൊടുത്തു, ടി ഡി ക്ലോസ് ചെയ്തു. ടി ഡി ബി ജി കളർ ഈക്വൽ ടു മജന്ത കൊടുത്തു 75, ഒരേ റോയില് എന്ത് ചെയ്തു ആണ് കൊടുത്തത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്പാൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അത് അടുത്ത റോ അല്ല, ആ ടി ആർ ആ റോ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് മൂന്ന് റോ ആണ് വരുന്നത്. അപ്പം ആദ്യത്തെ ടി ആറിൽ ഒറ്റ റോ ആണ്, ഒറ്റ സെല്ലേ ഉള്ളൂ. ഇവിടുത്തെ രണ്ടാമത്തേൽ രണ്ട് റോ സ്പാൻ ചെയ്തിട്ട് ഇയർ കൊടുത്തു, പിന്നെ 2019-ഉം 75-ഉം തന്നെയും അതേ റോൻ്റെ കണ്ടൻ്റ് ആണ്. അതുകൊണ്ട് ആ ടി ആർ ടാഗിൻ്റെ ഉള്ളിലാണ് ഞാൻ കൊടുത്തത്. ഓക്കെ, അടുത്ത
PR open ചെയ്തു ഈ ഇയർ തന്നെ ഫസ്റ്റ് സെല്ലറിന്റെ കണ്ടന്റ് ആണ് ഇവിടെ 2020 ഉം 88 ഉം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഇയറിന് വീണ്ടും കൊടുക്കരുത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ റോളും കൂടെ ഇവിടെ ഉണ്ടാവും അതുകൊണ്ട് അവർക്ക് സെല്ലും കൂടെ ഓക്കെ ഇവിടെ ടി ആർ ഓപ്പൺ ചെയ്തു ബി ജി കളർ ഈക്വൽ ടു ഗ്രീന് 2020 എന്ന് കൊടുത്തു ബി ജി കളർ ഈക്വൽ ടു മെജൻഡ എന്ന് കൊടുത്ത് 88 ഈ റോന്റെ കണ്ടന്റ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ടി ആറിൽ ആ രണ്ട് ടി ഡി ടാഗ് ആണ് യൂസ് ചെയ്ത് ഇവിടെ മൂന്നെണ്ണം വന്നു അതുകൊണ്ടാണ് ടി എച്ചും ടി ഡി മൂന്ന് കണ്ടന്റ് കൊടുത്ത് ടി ആർ ടാഗിന്റെ ഉള്ളിൽ ഫസ്റ്റ് റോയിൽ ഒറ്റ കണ്ടന്റ് ഉള്ളു ആ സെല്ലിന് മൂന്ന് കോളംസിന് എന്ത് ചെയ്തു സ്പാൻ ചെയ്തിട്ടാണ് ഒരു സെല്ലാക്കി മാറ്റിയത് നമ്പർ ഓഫ് രജിസ്റ്റേർഡ് സ്റ്റുഡൻസ് അത് ഓർക്കുക ഓക്കെ ഇത്രയാണ് ഈ ടോപ്പിക്കിലുള്ള ഒരു എക്സാമ്പിൾ നമുക്കൊന്ന് നമുക്ക് നോക്കാം നേരത്തെ എക്സാമ്പിൾ ആണ് ഇതൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് വെക്കാൻ കൊടുത്തു നോക്കുക സ്പാൻ ചെയ്ത് കോൾ സ്പാൻ ഈക്വട്ട് ആ ടൈം ടേബിളിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം അലൈൻമെൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല ഞാൻ അതുകൊണ്ടാണ് ഈ ലെഫ്റ്റ് അലൈൻഡ് ആണ് വന്നത് ഇതൊക്കെ സ്പാൻ ചെയ്തത് ഓക്കെ ഇനി നമ്മൾ വേറൊരു ടേബിളാണ് ക്യാപ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം ബോർഡർ കൊടുത്തു ബോർഡർ കളർ കൊടുത്തിട്ടുണ്ട് ബി ജി കളർ കൊടുത്തിട്ടുണ്ട് അലൈൻ ആട്രിബ്യൂട്ട് സെൽ സ്പേസിങ് കൊടുത്തിട്ടുണ്ട് സെൽ പാഡിങ് കൊടുത്തിട്ടുണ്ട് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട് പിന്നെ കോഴ്സ് പാൻ ഫൈവ് നമ്പർ ഓഫ് ക്യാൻസർ പേഷ്യൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ടി ആർ ക്ലോസ് ചെയ്തു ടി ആർ അടുത്ത ടി ആറിൽ കോഴ്സ് പാൻ ടു ഈക്വൽ 2012 ഇങ്ങനെ കൊടുത്തിട്ട് ഇത് സ്പാൻ ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഇതൊന്ന് നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത് നമ്പർ ഓഫ് ഇതാണ് ക്യാപ്ഷൻ കൊടുത്തത് ക്യാപ്ഷൻ എന്ന് പറഞ്ഞ ടാഗിൽ ഈ കണ്ടന്റ് കൊടുത്തു ഇവിടെ 1, 2, 3, 4, 5 അഞ്ച് കോളംസ് സ്പാൻ ചെയ്തിട്ടാണ് നമ്പർ ഓഫ് ക്യാൻസർ പേഷ്യൻസ് റിപ്പോർട്ടഡ് അറ്റ് ദി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ അഞ്ച് കോളംസ് സ്പാൻ ചെയ്തിട്ടാണ് കൊടുത്തത് അതുകൊണ്ട് ആദ്യത്തെ ടി ആർ ഓപ്പൺ ചെയ്തിട്ട് ടി എച്ചിലാണ് കൊടുത്തത് ഓക്കെ ടി എച്ചും ടി ഡിൻ്റെയും കണ്ടന്റ് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും അത് കണ്ടോ ഇതിൻ്റെ കണ്ടന്റ് ഉണ്ട് ബോൾഡും സെൻറ്റേർഡും ആണ് അങ്ങനെ കാണുകയാണെങ്കിൽ അതിന് ടി എച്ച് ടാഗ് ഉപയോഗിക്കണം ക്യാൻസർ ഒറിജിൻ ടി എച്ച് ആണ് സ്മോക്കേഴ്സ് ടാൻ യൂസേഴ്സ് ഇതെല്ലാം ടി എച്ച് ആണ് 2012, 2013, 2014 ഇതെല്ലാം ടി എച്ച് ടാഗിലാണ് ഈ ഡേറ്റ ഉണ്ടോ ബോൾഡ് അല്ല ഇത് സെൻറ്റർ ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടി ആർ ടാഗിന് ഞാൻ അലൈൻ ഈക്വൽ ടു സെൻറ്റർ എന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് ക്ലിയർ അല്ല ഡാറ്റ സെൻറ്റർ ആയി വന്നത് അതുകൊണ്ട് ടി ആർ ടാഗിൽ ഞാൻ സെൻറ്റർ കൊടുത്തു അതും അല്ലെങ്കിൽ ടി എച്ച് ഈ ടി ഡി ടാഗിൻ്റെ അലൈൻ ഈക്വൽ ടു സെൻറ്റർ കൊടുത്തു അത് ഓരോ സെല്ലിനും ഓക്കെ ഇതാണ് ആ ടേബിൾ ഒന്നുകൂടെ നമുക്ക് ആ കോഡ് ഒന്ന് നോക്കാം ഇതാണ് ഇത് വരുന്നത് നമുക്ക് കോൾസ് പാൻ ഈക്വൽ ടു 5 കൊടുത്തു അവിടെ വന്നു ഓക്കെ കോൾസ് പാൻ ഈക്വൽ ടു 2 ഇയറിന് രണ്ട് കോളം സ്പാൻ ചെയ്തിട്ടാണ് കൊടുത്ത് ഇവിടെ റോ സ്പാൻ ഈക്വൽ ടു 4 നാല് റോ സ്പാൻ ചെയ്തിട്ട് ക്യാൻസർ ഒറിജിൻ കൊടുത്തത് ബാക്കിയല്ല ഈ ടി ഡി ടാഗ് ഒക്കെ സെൻറ്ററിൽ വരാൻ കാരണം ടി ആർ ടാഗിന് ഞാൻ അലൈൻ ഈക്വൽ ടു സെൻറ്റർ അതുകൊണ്ട് ഈ കണ്ടന്റ് മൊത്തം ഓക്കെ ടി എച്ചിൻ്റെ ഓട്ടോമാറ്റിക്കലി വരും അതും ചേർത്ത് ഇതെല്ലാം സെൻറ്ററിൽ അലൈൻ ചെയ്യും അതേപോലെ ഇതും ഞാൻ പാൻ യൂസേഴ്സ് ഇതും കണ്ടന്റ് സെൻറ്ററിലായതുകൊണ്ട് ടി ആർ ടാഗിന് അലൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ കണ്ടന്റ് എന്തായിരിക്കും സെൻറ്റേർഡ് ആയിരിക്കും ഓക്കെ ഇനി ഇത്രയാണ് ഇതിൽ വരുന്ന അതർ കേസസ് ഇതെല്ലാം അലൈൻ ചെയ്തിട്ടുണ്ട് ടി ആർ അലൈൻ ഈക്വൽ ടു സെൻറ്റർ ടി എച്ച് അതർ കേസസ് അത് ടി ആറിൽ അലൈൻ ചെയ്തുകൊണ്ട് എല്ലാം സെൻറ്ററിൽ അസൈൻമെൻറ്റ്സ് തന്നിട്ടുണ്ട് അത് നിങ്ങൾ ഒന്ന് ചെയ്തിട്ട് ചെയ്യുക ഓക്കെ സിമെൻ്റ് ഫസ്റ്റ് വണ് ഡിസൈൻ എ വെബ് പേജ് കണ്ടെയ്നിങ് എ ടേബിൾ ആസ് ഷോൺ ബിലോ ഓക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട് ടെറസ്ട്രിയൽ പ്ലാനറ്റ്സ് ബ്രാക്കറ്റിൽ സോഴ്സ് നാസ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് പ്ലാനറ്റ് ഒരു സെല്ല് ഡേ ലെങ്ത്ത് ഇയർ ലെങ്ത്ത് ഇതെല്ലാം എന്തായിരിക്കും ഏത് ടാഗായിരിക്കും ഓർക്കുക ബോൾഡ് ആണെന്നുള്ളത് ഇതെല്ലാം സെൻറ്റേർഡ് ആണ് പക്ഷേ എന്തല്ല ബോൾഡ് അല്ല ഡാറ്റ സെല്ലുകളാണെന്നുള്ളത് ഓർക്കുക അതിനനുസരിച്ച് ഏത് ടാഗിനാണോ അലൈൻ ആട്രിബ്യൂട്ട് ഉപയോഗിക്കേണ്ടത് ഓർക്കുക അത് കൊടുക്കുക ഓക്കെ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ